നോർവേയിലെ ക്രിസ്ത്യൻസാൻഡിലേക്കുള്ള ഞങ്ങളുടെ ക്രൂയിസ് യാത്രയിൽ ഒരു ഡിന്നർ രാത്രിയാണിത്. ഗ്രാൻഡ് ബുഫേ ഹാൾ എന്നറിയപ്പെടുന്ന ഈ ക്രൂയിസിലെ ഡിന്നർ ഹാളിലാണ് ബുഫേ നടക്കുന്നത്. വന്ന ഉടനെ ഒരു സീറ്റ് കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് ഞങ്ങൾ. സീറ്റ് കിട്ടിയത് കൊണ്ട് ഇനിയും പോയി നമുക്ക് ക്രൂയിസിലെ ഡിന്നർ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു നോർവീജിയൻ സ്റ്റൈൽ ഡിന്നറാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എങ്കിലും സീ ഫുഡിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട്. എന്ന് ഞാൻ പറയുമ്പം സീ ഫുഡ് മാത്രമല്ല, വേറെയും കുറേ വിഭവങ്ങളുണ്ട് കേട്ടോ. ഒരു സൈഡിൽ സോഫ്റ്റ് ഡ്രിങ്ക്സും ബിയറും വൈനും ഒക്കെ ഒരു അൺലിമിറ്റഡ് ഡ്രിങ്ക് സെക്ഷൻ ആണ്. ഫുഡിനെ കുറിച്ച് പറയുമ്പോഴത്തേന് പലതരം സാലഡ്സ് അടങ്ങിയൊരു സാലഡ് ബാറും കോൾഡ് കട്ട് സെക്ഷനും സാൽമണും കോഡ് ഫിഷും പിന്നെ ഫിഷ് സാലഡ്സ് ഒക്കെയുള്ള സീ ഫുഡ് സെക്ഷനും പലതരം ചിക്കൻ വെറൈറ്റീസും പോർക്ക് ഐറ്റംസ് റൈസ് ഐറ്റംസും ബ്രെഡ് വെറൈറ്റീസും പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫ്രൂട്ട് സെക്ഷനും ഐസ്ക്രീംസും സ്വീറ്റ്സും പേസ്ട്രീസും അടങ്ങിയ ഒരു ഡെസേർട്ട് സെക്ഷനും ഒക്കെ കൂടി ഒരു ഗ്രാൻഡ് ബുഫേ ആണ്.